ഗാർലിക് നൂഡിൽസ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നൂഡിൽസ് പരസ്പരം ഒട്ടി പിടിക്കാതിരിക്കാനാണ് നമ്മൾ എണ്ണ ഒഴിക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുക്കാം കുറച്ച്. ഒരു 6 പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചില്ലി ഗാർലിക് നൂഡിൽസ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ടൊരു ചില്ലി ഗാർലിക് പേസ്റ്റാണ്. എന്നിട്ട് എരിവ് കുറഞ്ഞ തിരിയും മുളകാണ് എടുത്തിരിക്കുന്നത്. അതൊരു 10 എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഗാർലിക്ക് കുറച്ച് എടുത്തിട്ടുണ്ട്. ഒരു 8-10 പീസ് എടുത്തിട്ടുണ്ട്. ഇതും കുറച്ച് വിനാഗിരിയിലാണ് അരയ്ക്കുന്നത്. ഇതിൽ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് പഞ്ചസാര. ഇതിലോട്ട് സവോള, ക്യാരറ്റ്, ഒരു കളർ കോമ്പിനേഷൻ കൂടി കിട്ടാൻ വേണം ഈ കളറിലുള്ള ക്യാബേജ് എടുത്തിരിക്കുന്നത്. ഇത് റെഡ് ചില്ലി സോസാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ചേർക്കാം. സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കാം. നൂഡിൽസ് മസാല നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. നൂഡിൽസ് ഇട്ട് ജോലി ചെയ്യാം. ചേർത്ത് കൊടുക്കാം.